എല്ലാവർക്കും ഓട്ടോ ചാനൽ മലയാളത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത് ഡീസൽ എഞ്ചിനെക്കുറിച്ച് പൊതുവായി ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഡീസൽ എഞ്ചിനുകൾ പെട്രോൾ എഞ്ചിനുകളെ അപേക്ഷിച്ച് കൂടുതൽ മൈലേജ് തരുന്നത്? എന്തുകൊണ്ടാണ് ഡീസൽ എഞ്ചിനുകൾ കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നത്? ഈ രണ്ട് ചോദ്യങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഡീസൽ എഞ്ചിനുകൾ കൂടുതൽ മൈലേജ് നൽകുന്നത്? ഇത് മനസ്സിലാക്കാനായി നമ്മൾ ആദ്യം തന്നെ 4 സ്ട്രോക്കുകൾ അഥവാ 4 സ്ട്രോക്കുകളെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഈ 4 സ്ട്രോക്കുകൾ എന്ന് പറഞ്ഞാൽ അത് ഇൻടേക്ക്, കംപ്രഷൻ, കമ്പഷൻ ആൻഡ് എക്സോസ്റ്റ്. അപ്പോൾ നമ്മുടെ ഈ പിസ്റ്റൺ ആദ്യം പൊങ്ങി താഴ്ന്നു വരുമ്പോഴേക്കും ഇൻടേക്ക് വാൽവ് ഓപ്പണായി അതിലോട്ട് എയർ എടുക്കും. എന്നിട്ട് ഫ്യൂവലും ചേർത്ത് സ്പ്രേ ചെയ്ത് അവിടെ കമ്പഷൻ ഉണ്ടാകുന്നു. ആ കമ്പഷൻ്റെ പവർ വെച്ചിട്ടാണ് ഈ പിസ്റ്റൺ താഴുന്നത്. എന്നിട്ട് അതിൻ്റെ വരുന്ന റെസിഡ്യൂവൽസ് ഔട്ട്ലെറ്റ് അഥവാ എക്സോസ്റ്റ് പൈപ്പ് വഴി എടുത്ത് കളയുന്നു. ഇതാണ് ഈ 4 സ്ട്രോക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പെട്രോൾ എഞ്ചിൻ്റെ കാര്യം എടുക്കുമ്പോൾ ഈ ഇൻടേക്ക് പൈപ്പ് വഴി എയർ എടുത്ത് അത് ഫ്യൂവലുമായി മിക്സ് ചെയ്ത് കംപ്രസ് ചെയ്ത് വേണം പെട്രോൾ എഞ്ചിന് സ്പ്രേ ചെയ്യാൻ. പക്ഷേ ഡീസൽ എഞ്ചിന് അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ഒരു ഹൈ ടെമ്പറേച്ചറിലോട്ട് ഡീസൽ ഡയറക്റ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് മൈലേജിനെ ബാധിക്കുന്നത് പറഞ്ഞു തരാം. അതായത് പെട്രോൾ എഞ്ചിനുകളിൽ ഈ പെട്രോളും എയറുമായിട്ട് അഥവാ എയർ ഫ്യൂവൽ മിക്സ് ഉണ്ടാക്കി അത് കംപ്രസ് ചെയ്ത് സ്പ്രേ ചെയ്യണമെങ്കിൽ കൂടുതൽ ഫ്യൂവൽ ക്വാണ്ടിറ്റി വേണം. പക്ഷേ ഈ ഡീസൽ എഞ്ചിനിൽ ഒരു ഹൈ ടെമ്പറേച്ചറിലോട്ട് ഡയറക്റ്റായിട്ട് സ്പ്രേ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് ഫ്യൂവൽ ക്വാണ്ടിറ്റി മാത്രം മതി ഡീസൽ എഞ്ചിനിന്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ അത് ഡീസലിൻ്റെ സ്വഭാവമാണ്. അതായത് ഡീസൽ എന്ന് വെച്ചാൽ സ്ലോ ആൻഡ് കംപ്ലീറ്റ്ലി ബേണിംഗ് ഫ്യൂവലാണ്. അതായത് ഡീസൽ മൊത്തമായി തന്നെ കത്തിത്തീരും. പക്ഷേ പെട്രോൾ അങ്ങനെയല്ല, കുറച്ച് റെസിഡ്യൂവൽസ് ബാക്കി വെക്കും. ഡീസലിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഡീസലിന് ഏറെക്കുറെ 15% കൂടെ പെട്രോളിനേക്കാളും എനർജി കൂടുതലുണ്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഡീസൽ എഞ്ചിനുകൾ പെട്രോൾ എഞ്ചിനേക്കാളും മൈലേജ് നമുക്ക് തരുന്നത്. ഇനി ഡീസൽ എഞ്ചിനുകളെക്കുറിച്ച് പൊതുവായി ചോദിക്കുന്ന അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. എന്തുകൊണ്ടാണ് ഡീസൽ എഞ്ചിനുകൾ കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂടുതൽ കിലോമീറ്റർ ഓടുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ അത് എൻജിൻ സൈസാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് ഒരു വണ്ടിയുടെ പെട്രോൾ എഞ്ചിൻ 1000 cc ആയിരിക്കാം. പക്ഷേ അതേ വണ്ടിയുടെ തന്നെ ഡീസൽ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ 1200 1400 cc ആയിരിക്കും. അപ്പോൾ ക്യൂബിക് കപ്പാസിറ്റി കൂടുതലാണ്, അതായത് കൂടുതൽ ഓയിൽ. ഈ ഓയിൽ കൂടുതലുള്ളതിൻ്റെ ഗുണം എന്താണ്? അതായത് ഒരു പെട്രോൾ കാർ അല്ലെങ്കിൽ ഒരു 1000 cc ഉള്ള ഒരു പെട്രോൾ കാർ അത് കുറച്ച് ഓയിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ എന്ത് സംഭവിക്കും? ഒന്നാമതേ പെട്രോൾ കാറുകൾക്ക് ഓയിൽ കപ്പാസിറ്റി കുറവാണ്. അപ്പോൾ ഉള്ള ഓയിലിൽ നിന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ എൻജിൻ സിലിണ്ടറിലുള്ള ലൂബ്രിക്കേഷൻ മര്യാദയ്ക്ക് നടക്കില്ല. അങ്ങനെ വന്നാൽ ഉറപ്പായിട്ടും പിസ്റ്റണിലോ അല്ലെങ്കിൽ സിലിണ്ടറിലോ എവിടെയെങ്കിലും സ്ക്രാച്ച് വീഴും. അതായത് എൻജിന് പണി കിട്ടുമെന്ന് ചുരുക്കം. പക്ഷേ ഒരു ഡീസൽ എൻജിൻ 1200 1400 അല്ലെങ്കിൽ ബിഗ്ഗർ കപ്പാസിറ്റി ആയിരിക്കും ഡീസൽ എൻജിൻ. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഓയിലിൻ്റെ അളവും കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് കുറച്ച് ഓയിൽ നഷ്ടപ്പെട്ടാൽ പോലും അതിൻ്റെ ലൂബ്രിക്കേഷന് കാര്യമായ മാറ്റമോ അല്ലെങ്കിൽ ഒരു തടസ്സമോ ഉണ്ടാവില്ല. അതുപോലെ തന്നെ കൂടുതൽ ഓയിൽ ഉള്ളതുകൊണ്ട് ലൂബ്രിക്കേഷൻ നന്നായിട്ട് നടക്കും. ലൂബ്രിക്കേഷൻ നന്നായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ വിയർ ആൻഡ് ടിയർ കുറവായിരിക്കും. അല്ലെങ്കിൽ പിസ്റ്റൺ സിലിണ്ടറിലൊക്കെ സ്ക്രാച്ച് വീഴാനുള്ള ചാൻസും കുറവാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ലൈഫ് നമുക്ക് ഡീസൽ എഞ്ചിനിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീസൽ എഞ്ചിൻ്റെ ലൈഫ് കൂടാനുള്ള രണ്ടാമത്തെ കാരണം, അതിന് നമ്മൾ ഡീസലിനോട് തന്നെ നന്ദി പറയണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഡീസൽ എന്നതൊരു ലൂബ്രിക്കൻ്റാണ്. അതായത് ഡീസൽ എൻജിൻ സിലിണ്ടറിലെത്തുമ്പോൾ അത് ഓയിലിനോട് ചേർന്നൊരു ലൂബ്രിക്കൻ്റായിട്ട് വർക്ക് ചെയ്ത് കുറച്ചും കൂടെ സ്മൂത്ത് പെർഫോമൻസ് നമുക്ക് നൽകുന്നു. പക്ഷേ അതേസമയം പെട്രോൾ ഒരു ഡിറ്റർജൻ്റാണ്. എൻജിൻ സിലിണ്ടറിലുള്ള ഓയിൽ കണ്ടൻറ്റും കൂടെ പെട്രോൾ വലിച്ചെടുക്കും. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് ഡീസൽ എഞ്ചിനുകൾ കൂടുതൽ മൈലേജും കൂടുതൽ ലൈഫും നമുക്ക് തരുന്നത്. അപ്പോൾ ഡീസൽ എഞ്ചിനുകളെക്കുറിച്ച് പൊതുവായി ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡീസൽ എഞ്ചിനുകളെക്കുറിച്ച് പലർക്കും സംശയമുള്ള വേറെയും ചില ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഡീസൽ എഞ്ചിനുകൾക്ക് ഇത്രയും CC, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഡീസൽ എഞ്ചിനുകൾ ഇത്രയും ടോർക്ക് ഉണ്ടാക്കുന്നത്?
എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൂടെ ഒരു വീഡിയോയിൽ കുത്തി നിറച്ച് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരും. അതുവരേക്കും ബി സേഫ്, ടേക്ക് കെയർ ആൻഡ് ഗോഡ് ബ്ലസ്.